ഹായ് ഓൾ. ഇന്ന് ഞായറാഴ്ച. ഞങ്ങളെ സംബന്ധിച്ച് ഈ ഞായറാഴ്ച ഇത്തിരി വിഷമമുള്ള ദിവസമാണ്. ഇത്തിരി അല്ല, ഒരുപാട് വിഷമമുണ്ട്. കാരണം വേറൊന്നുമല്ല, ഞങ്ങളെ റോക്കിനെ അവൻ കൊടുക്കുക. അവനെ മാത്രം കൊടുക്കുന്നില്ല എന്ന് വിചാരിച്ചിരുന്നതാ. പക്ഷേ സാൻഡയും ലിയോയും റോക്കിനെയും കൂടി നോക്കാനുള്ള സമയം കിട്ടാറില്ല. വളർത്തുമൃഗങ്ങളാണെങ്കിലും അവരും നമ്മുടെ സാമീപ്യവും ചെറിയൊരു തലോടലും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ കൂടെ സമയം ചെലവഴിക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ സമയം കിട്ടാറില്ല. കൂടാതെ അവൻ്റെ അമ്മ സാൻഡ ഉള്ളതല്ലേ, റോക്കി വളർന്നു വരുമ്പോൾ അതും ഒരു ബുദ്ധിമുട്ടാവും. കൊടുക്കുന്നത് വേറെ ആർക്കുമല്ല, ചേട്ടൻ്റെ ഒരു കൂട്ടുകാരൻ സന്ദീപിനാണ്. അതെന്തായാലും കാര്യം. ഇടയ്ക്കിടയ്ക്ക് വിശേഷങ്ങളൊക്കെ അറിയാൻ പറ്റുമല്ലോ. അവന് കൊടുക്കുന്ന സപ്ലിമെൻറ്റ്സിനെ കുറിച്ചും മരുന്നുകളെക്കുറിച്ച് ചേട്ടൻ വിശദമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കൂടുതൽ വിഷമം അച്ചമ്മയ്ക്കും വീരോട്ടനുമാണ്. പക്ഷെ അവരത് പുറത്ത് കാണിക്കില്ല. ചേട്ടനും അങ്ങനെ തന്നെയാണ്. പക്ഷെ നൈസുൻ്റെ കാര്യം അങ്ങനല്ല. അവസാന നിമിഷം അടക്കി പിടിച്ച വിഷമമെല്ലാം സങ്കടമായി എങ്ങനെ ഒഴുകും. എന്തോ മനസ്സിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വിങ്ങൽ.